ഞാൻ ഇന്ന് പോകുന്നത് പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അതായത് ആംഗിൾ ഗ്രൈൻഡറിൽ കണക്ട് ചെയ്യുന്ന ചെയിൻസോ, നമുക്ക് മരമൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് കറണ്ടിൽ യൂസ് ചെയ്യാൻ പറ്റണമെന്നാണിത്. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ആംഗിൾ ഗ്രൈൻഡറിൽ കണക്ട് ചെയ്യുന്ന ഒരു അറ്റാച്ച്മെൻറ്റ് ഇതിന് ഏകദേശം ഒരു 650 രൂപയാണ് വില വരുന്നത്. ആമസോണിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ഇതൊക്കെ നമ്മളിപ്പോൾ മുറിച്ചിട്ട മരമാണ്. ഇതുകൊണ്ട് ഇനി നമ്മൾ ചെറിയ ചെറിയ പീസാക്കാൻ പോകാം.